ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ജയ റെസിപിയുടെ മറ്റൊരു പുതുമയർന്ന വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാവുന്ന അടിപൊളി ഒരു മസാല റൈസ് ആണ്. വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ റൈസ് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഡെയിലി ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനും വരുന്നതാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോയാലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് റിഫൈൻഡ് ആയിട്ടുള്ള ഏത് ഓയിൽ വേണമെങ്കിലും ഇതിനായിട്ട് യൂസ് ചെയ്യാം. പക്ഷെ ഒരിക്കലും വെളിച്ചെണ്ണ എടുക്കരുത്. കൂടാതെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗീ തുടങ്ങാം. നമ്മൾ ചേർത്ത് കൊടുത്ത ഗീ ഒക്കെ മെൽറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം. ഒരു കഷ്ണം കറുക്കപ്പെട്ട, 3 ഏലക്കായ, 3 ഗ്രാമ്പു, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടീസ്പൂൺ സാധാരണ ജീരകം, ഒരു ബേ ലീഫും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 30 സെക്കൻഡ് ഇതേപോലെ മീഡിയം ഫ്ലെയിമിൽ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവില് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് കൊടുക്കാം. മീഡിയം സൈസ് ഒരു സബോള ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് സബോള ഒക്കെ നന്നായിട്ട് ഒന്ന് വാടി വാഴിന് കിട്ടണവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. സബോള ഒക്കെ വാടി ആവശ്യത്തിന് വഴിണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ മിക്സ് ചെയ്യാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ സാധാരണ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം ചേർത്ത് പൊടികളുടെ പച്ചമുളക് മാറി വന്നവരെ ഇളക്കി കൊടുക്കാം. നമ്മുടെ മസാല റൈസിന് കുറച്ചുകൂടി കളർ കിട്ടാനായിട്ട് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മീഡിയം സൈസ് ഒരു തക്കാളി തൊലി കളഞ്ഞ് ചെറുതായി നുറുക്കിയിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ തക്കാളി ഒക്കെ നന്നായിട്ട് മെൽറ്റായി കിട്ടുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. തക്കാളി ഒക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് അളവിൽ ക്യാരറ്റ് ചെറുതായി നുറുക്കിയിട്ട് കൊടുക്കാം. അതേപോലെ 1/2 കപ്പ് അളവിൽ ബീൻസും കൂടി കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് സ്റ്റവിന്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഒരു 2 മിനിറ്റ് ഇതേപോലെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1/2 കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ റൈസ് ആഡ് ചെയ്യുന്ന സമയത്ത് മസാലയൊക്കെ കറക്റ്റ് ആയിട്ട് റൈസിൽ പിടിക്കാനാണ് നമ്മൾ ഈ സമയത്ത് അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ മസാലയുടെ ഫ്ലേവറൊക്കെ വെജിറ്റബിൾസിലേക്കൊക്കെ നല്ല കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് 80% വേവിച്ചെടുത്ത 1/2 കപ്പ് ബസ്മതി റൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മസാലയായിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. ഈ സമയത്ത് സ്റ്റവിന്റെ ഫ്ലെയിം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെക്കുക. അപ്പൊ നമ്മുടെ മസാല റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഹോട്ടായിട്ട് തന്നെ സെർവ് ചെയ്യാം. അപ്പൊ നമ്മുടെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതുമായ മസാല റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം. ബാച്ചിലേഴ്സിനൊക്കെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ റൈസ് ഒരു റൈത്ത് മാത്രം മതി കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ജിയ റെസിപ്പിയുടെ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.